കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയ. നമസ്തേ നിത്യം ഭാഗവത സേനയാ ഭഗവദത്തം ശ്ലോകേ ഭഗവതി നഷ്ടകേ ഗന്ധരോധി വാചാലം പഞ്ചല്യങ്കരേ ഗിരിം നിത്യനാഥമഹം വന്ദേ ശ്രീഗുരും ദീനതാരണം ശ്രീ ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനി നമാചാര്യപാദായ നികൃതപ്രദായിനെ സുരഹൃദാധാമതായ നഗരഗ്രാമകാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ഭഗവാൻ പ്രചാരിണേ നിർവിശേഷൂന്യവാദി പാശ്ചാത്യദേശപാരിണേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഹരേ കൃഷ്ണ ഭക്തിശാസ്ത്രി കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇത് നിന്നിട്ട് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാധാ ഗോവിന്ദ കി ജയ്. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നിപ്പോ 5-ാമത്തെ അധ്യായത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നാണ് അധ്യായത്തിന്റെ പേര്. നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചമോധ്യായ കർമ്മസന്യാസയോഗ. ഇതിനെ പറയുന്നത് കർമ്മസന്യാസയോഗം എന്ന് പറയും. അപ്പൊ എന്താണ്? കർമ്മയോഗവും ഉണ്ട്, സന്യാസയോഗവും ഉണ്ട്. അതുകൊണ്ട് ഇതിനെ കർമ്മസന്യാസയോഗം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. എല്ലാവരും നന്നായിട്ടൊക്കെ പഠിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ച അപ്പൊ ഇച്ചിരി ഇത് പാടായിട്ടുള്ള ഒരു അധ്യായം വേണമെങ്കിൽ പറയാം. എളുപ്പം കുറച്ച് ശ്ലോകേ ഉള്ളു. അപ്പൊ ഇതില് അധ്യായം 4ഉം 5ഉം തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ നമ്മൾ ഏതാണ് 2-ാമത്തെ വിഷാദയോഗത്തിലൊക്കെ ആത്മാവിനെ കുറിച്ചുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. ആത്മാവാണ്, നീ ശരീരമല്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു അല്ലേ. അപ്പൊ ശരീരമാണെന്ന് തോന്നുമ്പോഴാണ് ശരീരബന്ധനത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് നിനക്ക് യഥാനുകമ്പ തുടങ്ങിയവയൊക്കെ തോന്നിയത് എന്നൊക്കെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഏതാണ് ബുദ്ധിയോഗയിലൂടെ എന്ന് വെച്ചാൽ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന തത്വത്തെ കുറിച്ചൊക്കെ ബോധം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അതിൽ നിന്നൊക്കെ മാറി നമ്മൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം ശരിയായിട്ട് നിർവഹിക്കും എന്ന് പറയുന്നു. 3-ാം അധ്യായത്തിലും പൂർണ്ണമായിട്ട് ആത്മാവിനെ അറിഞ്ഞാൽ ജ്ഞാനം അല്ലെ, ജ്ഞാനയോഗം അല്ലെ. അപ്പൊ ജ്ഞാനയോഗത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ എന്താണ്? നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റും. കാരണം എന്താണ്? നമുക്ക് നിശ്ചിതമായിട്ടുള്ള കർത്തവ്യങ്ങൾ ഓരോ വർണ്ണത്തിലും അതേപോലെ തന്നെ ഓരോ ആശ്രമ വ്യവസ്ഥയിലും പറഞ്ഞിട്ടുണ്ടല്ലേ.
അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ. അപ്പൊ അതില് അങ്ങനെ അത് പറയുന്നു. അപ്പോഴും നമ്മൾ അവിടെ എന്താ കർത്തവ്യങ്ങൾ നിറവേറ്റേണ്ടി ഇത് പൂർണ്ണമായിട്ട് ജ്ഞാനതലത്തിലെത്തുക എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ജ്ഞാനയോഗയിൽ അങ്ങേയറ്റ തലത്തില് ഏത് സ്ഥലമാണ് അവിടെ എന്ന് പറയുന്നത് ധ്യാന അവസ്ഥയിലും പിന്നെ സമാധി അവസ്ഥയിലും ഒക്കെ അല്ലേ. നമ്മള് ഏതാണ് അഷ്ടാംഗ മാർഗയില് പിന്നെ ഏതാണ് ഏതാണ് ഒരു യമ നിയമ പിന്നെ ഏതാണ് ആസന, അടുത്ത് കഴിഞ്ഞ് പ്രാണായാമം പിന്നെ ഏതാണ് അടുത്ത് വരുന്നത് പ്രാണായാമം കഴിഞ്ഞ് വരുമല്ല പ്രത്യാഹാരം അല്ലേ. പ്രത്യാഹാര അവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്ത് ചെയ്യുന്നു നമ്മൾ നിയന്ത്രിച്ചു കഴിയും പ്രത്യാഹാരാവസ്ഥയിലെത്തുമ്പോ. അപ്പൊ ആദ്യം നിയമ പിന്നെ ഏതാണ് ആസന അല്ലെ. അപ്പൊ പ്രാണായാമ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഈ മൂന്നെണ്ണം കഴിഞ്ഞിട്ട് നാലെണ്ണം കഴിഞ്ഞിട്ട് അടുത്ത പ്രത്യാഹാര അവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് എല്ലാത്തിനെയും നിയന്ത്രിക്കാനായിട്ട് പറ്റും. അത് കഴിയുമ്പോൾ നമുക്ക് ആസക്തി ഭഗവാനോടായിരിക്കും. നമ്മൾ ആരെയാണ് ധ്യാനിക്കുന്നത് അവരോടായിരിക്കും. ആർക്ക് വേണ്ടിയിട്ടാണ്, ആരെ സാക്ഷാത്കരിക്കാനാണോ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവരെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. അപ്പൊ നമുക്ക് ഭൗതികതയോട് വിരക്തി ഉണ്ടായി കഴിയും. അതേസമയം നമുക്ക് ആരെയാണ് സാക്ഷാത്കരിക്കേണ്ടത് അവരോട് ആസക്തി ഉണ്ടായി കഴിയും. ആസക്തി അല്ലേ. പിന്നെ അത് കഴിഞ്ഞാണ് ധ്യാനം, പിന്നെ വരുന്നത് സമാധി അല്ലേ. അപ്പൊ അങ്ങനെ വരും. ധാരണയുണ്ട് അല്ലേ. അത് കഴിഞ്ഞ മുമ്പ് ഒരു ധാരണ, ധ്യാനം, സമാധി, അങ്ങനെയാണ് അഷ്ടമാർഗങ്ങൾ വരുന്നത്. അപ്പം ഏതാണ് പ്രത്യാഹാര അവസ്ഥയിലെത്തുമ്പോൾ തന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നില്ല, നിയതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നില്ല. കാരണം നമ്മൾ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനായിട്ട് അപ്പൊ മാറിക്കഴിയും എന്നുള്ളതാണ് പ്രത്യാഹാരാവസ്ഥയുടെ മെച്ചം. അത് കഴിയുമ്പോൾ നമുക്ക് കർത്തവ്യങ്ങൾ വന്നു. അപ്പൊ നമ്മൾ ഏകദേശം ജ്ഞാനതലത്തിലോട്ട് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനതലത്തിലോട്ട് പടിപടിയായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ നമുക്ക് കർത്തവ്യങ്ങളൊന്നും നിറവേറ്റേണ്ട. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഏതായിട്ട് ചെയ്യാം, കർമ്മമായിട്ടോ അല്ലെങ്കിൽ അകർമ്മമായിട്ടോ അല്ലേ. അകർമ്മമായിട്ട് ചെയ്യുന്നത് ഏറ്റവും മെച്ചം. അതായത് എന്താ അകർമ്മം എന്താന്ന് ഇന്നലെ പഠിച്ചത് ഹരേ കൃഷ്ണ. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക അല്ലേ. അപ്പം കർമ്മമാണ്, അതിന് നമ്മൾ കർമ്മയോഗ എന്നാണ് പറയുന്നത് അല്ലേ. നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന എപ്പോഴാണ്, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു, പക്ഷെ എന്താണ് നമ്മൾ ഫലം ഇച്ഛിക്കുന്നില്ല. എല്ലാം ആർക്ക് സമർപ്പിക്കുന്നു, ഭഗവാൻ സമർപ്പിക്കുന്നു അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ട് ഒരു യോഗയിൽ എത്തിക്കഴിഞ്ഞു അല്ലെ, ബന്ധത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ആ തലം ആണ് അപ്പൊ ജ്ഞാനയോഗയിലും അതേപോലെ തന്നെ നമ്മൾ പ്രത്യാഹാര അവസ്ഥ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരുന്നില്ല. അപ്പൊ കർത്തവ്യങ്ങളൊന്നും നിറവേറ്റേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അധ്യായം 4 അർജുനനോട് പറയുന്നത് എല്ലാ യജ്ഞങ്ങളും ജ്ഞാനത്തിലേക്ക് എത്തിച്ചേരുന്നു. നമ്മൾ പല പല യജ്ഞങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലേ. വേദങ്ങളിൽ പറയുന്ന യജ്ഞങ്ങള് പല യജ്ഞങ്ങളാണ്. ഓർമ്മയുണ്ടല്ലോ അല്ലേ. ദേവയജ്ഞം, മനുഷ്യയജ്ഞം, ഋതുയജ്ഞം, ദ്രവ്യയജ്ഞം അല്ലെ, സ്വാധ്യായ യജ്ഞം അല്ലെ, അങ്ങനെ അത് പിന്നെ അഷ്ടാംഗയോഗ അതും ഇതിൽ തന്നെ വരുന്നുണ്ട്, യജ്ഞങ്ങളിൽ തന്നെ വരുന്നതാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും ഏതിലേക്ക് അവസാനിക്കും എന്നാ പറയുന്ന, ജ്ഞാനത്തിലേക്ക് അവസാനിക്കും. അപ്പൊ ഈ പ്രത്യാഹാരം കഴിയുമ്പോൾ നമുക്ക് ഭഗവാനോട് അല്ലെങ്കിൽ നമ്മുടെ ആരെയാണോ നമ്മൾ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ബ്രഹ്മനെ ആയിരിക്കും, പരമാത്മാവിനെ ആയിരിക്കും അല്ലെ. അപ്പം അഷ്ടാംഗമാർഗക്കാര് ബ്രഹ്മനെ ആയിരിക്കും, ബ്രഹ്മജ്യോതിസിനെ ആയിരിക്കും. ബ്രഹ്മൻ എന്നിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മജ്യോതിസിനാണ്. പിന്നെ യോഗികളാണെങ്കിലോ പരമാത്മാവിനെ പ്രാപിക്കാനായിരിക്കാം, അങ്ങനെയായിരിക്കാം. അപ്പൊ അതും ജ്ഞാനം തന്നെയാണ് അല്ലെ. ജ്ഞാനയോഗയിലാണ് അത് സാധിക്കുന്നത്. അവർ പൂർണ്ണമായിട്ട് അത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരിഷ്ടപ്പെട്ട കാര്യം, അവരുടെ ലക്ഷ്യം സാധിക്കും.
അത് ബുദ്ധിമുട്ടുണ്ട് എന്നതേ ഉള്ളൂ അല്ല. ചിലപ്പോൾ വഴിക്ക് വെച്ച് നിർത്തി പോരേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് അതിനെ പ്രോത്സാഹിപ്പിച്ച് ഫാദർ പറയാതിരിക്കുന്നത്, ഭഗവാനും പറയാതിരിക്കുന്നത്. അത് ചിലപ്പോൾ വഴിക്ക് നിർത്തേണ്ടി വരും, അത്രയ്ക്ക് കഠിനമായിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും ജ്ഞാനത്തിലേക്കാണ് നയിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ജ്ഞാനത്തെ മഹത്വവൽക്കരിക്കുകയും കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നയാൾ ബുദ്ധിമാൻ എന്നിന്നലെ നമ്മൾ പഠിച്ചു അല്ലേ? 16 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ അതാണ് പഠിച്ചത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നയാൾ ബുദ്ധിമാൻ. ഓർക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അതെ, ഹരേ കൃഷ്ണ. പിന്നെ 41 ശ്ലോകത്തിൽ പറഞ്ഞത് ജ്ഞാനത്തെയും ത്യാഗത്തെയും മഹത്വവൽക്കരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏതാണ് അവിടെ പറയുന്നത്? ത്യാഗം എന്ന് പറയുന്നത് തന്നെയാണ് സന്യാസം അല്ലെ? ജ്ഞാനം എന്ന് പറയുന്നത് ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുക, അതിനനുസരിച്ച് മുന്നേറുക, എല്ലാം മനസ്സിലാക്കി മുന്നേറുന്നു അല്ലെ? പിന്നെ അഷ്ടാംഗ യോഗ എന്ന് പറയുമ്പം യോഗ തന്നെയാണ്, യോഗയിൽ ഇരുന്ന് അല്ലെ ചെയ്യുന്നതാണ്. 8 ഘട്ടങ്ങളും കടന്നു പോകുന്നതാണ്. ഹഠയോഗ എന്ന് പറയുമ്പോൾ ഓരോ സിദ്ധികൾക്ക് വേണ്ടി ചെയ്യുന്നു. എന്താണെങ്കിലും അത് ജ്ഞാനത്തിലേക്ക് എത്തുന്നു എന്നാണ്. അപ്പൊ ഇവിടെ 41 പറഞ്ഞത് ജ്ഞാനത്തെയും ത്യാഗത്തെയും ഒരേപോലെ നല്ലതാണ്, രണ്ടും ഒരേപോലെ നല്ലതാണ്. ത്യാഗം ചെയ്യുന്നു, അതായത് സന്യാസം ചെയ്യുന്നതും പിന്നെ ഏതാണ് ജ്ഞാനം, ഏതാണ് ജ്ഞാനയോഗ ചെയ്യുന്നതും രണ്ടും ഒരുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എന്നാണ് 41 ശ്ലോകത്തിൽ പറഞ്ഞത്. എന്നാൽ 42 ശ്ലോകത്തിൽ അർജുനനോട് പറഞ്ഞ എന്തായിരുന്നു? എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ. അതായത് എന്താണ്? ജ്ഞാനയോഗയും ത്യാഗയോഗയും അല്ല അവിടെ പറഞ്ഞത്. പിന്നെ ഏതാ പറഞ്ഞത്? കർമ്മയോഗത്തിനെയാണ് ഉപദേശിച്ചത് അല്ലെ? കർമ്മയോഗം അല്ലേ യുദ്ധം ചെയ്യാൻ പറയുന്നത്? അപ്പൊ ജ്ഞാനയോഗയും പിന്നെ ഏതിനെയും ത്യാഗത്തിനെയും അല്ലെങ്കിൽ സന്യാസത്തിനെയും 41 ശ്ലോകത്തില് മഹത്വവൽക്കരിച്ച് പറഞ്ഞു. എങ്കിലും 42 ശ്ലോകത്തിൽ പറഞ്ഞതെന്താണ്? അർജുന എണീക്കൂ, യുദ്ധം ചെയ്യൂ, നിന്റെ കർമ്മം ചെയ്യൂ. അപ്പൊ കർമ്മയോഗ ഇതിലൂടെ കടന്നു പോകൂ എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഇങ്ങനെ പല പല കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആകും അല്ലെ? നമ്മൾ ഏത് വഴിക്ക് പോണം? കർമ്മയോഗ വേണോ, ജ്ഞാനയോഗ വേണോ അല്ലെ? അപ്പൊ പല പല കൺഫ്യൂഷൻ ആയിട്ടും അല്ലെ പല കാര്യങ്ങൾ പറഞ്ഞപ്പോ അർജുനന് സംശയം വന്നു. അതുകൊണ്ടാണ് ഈ 5ാമത്തെ അധ്യായത്തില് അർജുനൻ ആ സംശയങ്ങളൊക്കെ ചോദിക്കുന്നു. എന്താണ് കൃഷ്ണ ഇതെല്ലാം എൻ്റെ അടുത്ത് പറയുന്നത്? ഒരിക്കൽ പറയും ജ്ഞാനയോഗം ചെയ്യും, ഒരിക്കൽ പറയും ത്യാഗം ചെയ്യും, സന്യാസം കൊള്ളാം, പിന്നെ പറയുന്നു ഏതാണ് കർമ്മയോഗം ചെയ്യൂ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ എന്താണ് സ്വീകരിക്കേണ്ടത്? എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? അതൊന്ന് പറഞ്ഞു തരൂ. 3ാമത്തെ അധ്യായത്തിൽ ഇത് തന്നെ പറയുന്നു. ഇതാണ് ചോദിച്ചത്, എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഞാൻ ത്യാഗം ചെയ്യണോ, സന്യാസം സ്വീകരിക്കണോ എന്നാണ് അവിടെ ചോദിച്ചത്. അപ്പൊ അവിടെ പറഞ്ഞു കൊടുത്തു. പക്ഷെ അർജുനൻ ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. അർജുനൻ പറയുന്നത് എന്താണ്? കർമ്മം ചെയ്യാതെ തന്നെ സന്യാസം സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നാണ് അർജുനൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം എന്താ? അർജുനന് ഒരു യുദ്ധം ചെയ്യാനുള്ള ഒരു മടിയുണ്ടല്ലേ? പല കാരണങ്ങൾ അത് പറഞ്ഞല്ല. അപ്പൊ അത് യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് സന്യാസത്തെ സ്വീകരിക്കാനാണ് അർജുനൻ വിചാരിക്കുന്നത്. അപ്പൊ ഒരു കൺഫ്യൂഷനും ഉണ്ട്, പിന്നെ സ്വന്തം ഇഷ്ടവും അത് തന്നെയാണ്. അപ്പൊ അർജുനൻ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരു കാര്യം പറയുന്നു. ജ്ഞാനത്താൽ ചെയ്യുന്ന കർമ്മത്തിന് പ്രതികരണങ്ങൾ ഇല്ല എന്നും അത് അകർമ്മം തന്നെയാണ് എന്നുമാണ് അർജുനൻ മനസ്സിലാക്കാത്ത ഒരു കാര്യം. അപ്പൊ എന്താണ്? ജ്ഞാനം കൊള്ളാം, ത്യാഗവും കൊള്ളാം, എല്ലാം കൊള്ളാം. പക്ഷെ എന്താണ് അവിടെ വേണ്ടത്? ജ്ഞാനത്തിലൂടെ എന്താണ് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതെന്ത് തന്നെയാണ്? അകർമ്മം തന്നെയാണ്. അപ്പൊ കർമ്മം ചെയ്യുന്നു, പക്ഷെ അതെന്താണ്? ഏത് രൂപത്തില്? ഫലമിച്ഛിക്കാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ച്. അതെങ്ങനെയാണ് അറിവ് കിട്ടിയത്? ജ്ഞാനം കൊണ്ടാണ് അല്ലെ? ആ കാര്യം മനസ്സിലാക്കിയത് എങ്ങനെയാണ്? ജ്ഞാനമാണ്. അപ്പൊ ജ്ഞാനത്താൽ അകർമ്മം ചെയ്യുകയാണ് വേണ്ടതെന്ന് ആർക്ക് മനസ്സിലായിട്ടില്ല? അർജുനന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും ചോദിച്ചത്, എന്താണ് എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത്? ഞാന് ത്യാഗം ചെയ്യണോ, കർമ്മം ഉപേക്ഷിക്കണോ, അതോ എന്താണ് കർമ്മയോഗ ചെയ്യണോ, അല്ലെങ്കിൽ കർമ്മയോഗ പ്ലസ് സന്യാസം അല്ലെ?
ത്യാഗത്തിലൂടെ കർമ്മയോഗ എന്ന് വെച്ചാൽ ത്യാഗം എന്നവിടെ പറയുമ്പോ എന്താ, ഫലം ത്യജിക്കുന്നു അല്ലെ, ഫലം ത്യജിച്ച് കർമ്മം ചെയ്യുക, ഫലം ത്യജിച്ച് കർമ്മം ചെയ്യുക എന്നാണ് അല്ലെ. അതാണ് സന്യാസം എന്ന് പറഞ്ഞ, ത്യാഗം എന്ന് പറയുന്നതാണ് സന്യാസം. അപ്പൊ എന്ത് ത്യാഗമാണ്? ഫലം ത്യജിച്ചു കൊണ്ടുള്ള ഇതാണ് കർമ്മയോഗയാണ് ഇവിടെ അർജുനന് ഭഗവാൻ ഉപദേശിക്കുന്നത്. അപ്പൊ കാര്യം മനസ്സിലായോ? അകർമ്മമാണ്. അകർമ്മം എന്ന് പറയുമ്പോ കർമ്മം ചെയ്യുന്നു, പക്ഷെ എന്ത് ഇല്ലാതെ അത് ത്യാഗ മനോഭാവത്തോടാണ് ചെയ്യുന്നത് അല്ലെ. ഫലം വേണ്ട. നമ്മളിപ്പോ പഠിക്കുന്നു, നിങ്ങൾ തന്നെ പഠിക്കുന്നു, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നു എനിക്ക് റിസൾട്ടിനെ കുറിച്ച് ഒന്നും ഒരു ചിന്ത വേണ്ട, ഞാൻ വെറുതെ പഠിക്കുന്നു അല്ലെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് ശരിക്കും അകർമ്മമാവും അല്ലെ. പക്ഷെ നമ്മൾ എന്താണ്, നമുക്ക് പലപ്പോഴും പറ്റത്തില്ല അല്ലെ. നമ്മൾ നന്നായിട്ട് പരീക്ഷ എഴുതണം, ഭക്തിശാസ്ത്രി സർട്ടിഫിക്കറ്റ് വേണം എന്ന് നമ്മൾ അല്ലെ, നമുക്ക് ആ ആഗ്രഹം ഇങ്ങനെ കിടക്കും അല്ലെ. ഇല്ലാന്നുണ്ടോ? ഹരേ കൃഷ്ണ. വിജയലക്ഷ്മി മാതാജിക്ക് ഇല്ലാന്ന് തോന്നുന്നു. അവിടെ കേട്ടില്ല, എനിക്ക് മനസ്സിലായി. അവിടെ കോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ പേര് പറഞ്ഞത് എഴുതുമായിരുന്നു. ശരി. അപ്പൊ എന്താണ്, അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ ഉന്നത തലത്തിലൊന്നും എത്തിയിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ എന്താണ്, നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ, നമ്മളെ പഠനം ചെയ്യുമ്പോഴും നമ്മൾ എന്താ ആഗ്രഹിക്കുന്ന, നല്ല റിസൾട്ട്. അതെ, നല്ല റിസൾട്ട് ആഗ്രഹിക്കും അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ നല്ല റിസൾട്ട് ആഗ്രഹിക്കാതെ നന്നായിട്ട് നമ്മൾ പഠനം നടത്തുകയാണെങ്കിൽ റിസൾട്ട് താനേ വന്നോളൂ അല്ലെ. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ടായിട്ടില്ല അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെ ചിന്തിക്കാം, ഞാൻ നന്നായിട്ടെല്ലാം ചെയ്യും, അന്നുള്ളതൊക്കെ അന്നന്ന് പഠിച്ചൊക്കെ എഴുതും, എല്ലാം അരച്ച് ഇലക്കി കുടിച്ച് പഠിക്കും എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ എന്താണ്, നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട. നമുക്ക് എന്ത് റിസൾട്ടാ കിട്ടുന്നത്? ഏറ്റവും നല്ല റിസൾട്ടാണ് കിട്ടുക അല്ലെ. അപ്പൊ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും, എല്ലാം നല്ല റിസൾട്ട് വരികയും ചെയ്യും. പക്ഷെ നമ്മൾ ആ അവസ്ഥയിൽ എത്തണം. അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയാൽ നമ്മൾ സന്യാസം അല്ലെങ്കിൽ ത്യാഗം തന്നെയാണ്, കർമ്മയോഗയിലുമാണ്. അതായത് ഫലം ഇച്ഛിക്കാതെ നമ്മൾ കർമ്മം ചെയ്യുന്നു, അകർമ്മയിൽ അല്ലെ. അകർമ്മയില് ആ വാക്ക് ഞാൻ കൂടെ പറയുന്നത് അത് നമ്മുടെ മനസ്സിൽ പതിയണം. എന്താണ് അകർമ്മ എന്ന് വെച്ചാല്? എന്താണ് ത്യാഗം അല്ലെങ്കിൽ സന്യാസം അല്ലെ. ത്യാഗം തന്നെയാണ് സന്യാസം. അപ്പൊ ജ്ഞാനത്താൽ അകർമ്മം ചെയ്ത് എന്ത് ചെയ്യുക? ജ്ഞാനത്താലാണ് നമുക്കത് പറ്റുന്നത് അല്ലെ. ജ്ഞാനത്താൽ എന്ത് ചെയ്യുക? നമ്മള് കർമ്മയോഗ ചെയ്യുക. കർമ്മയോഗ എന്നാണ് അപ്പൊ പറയുന്നത്. അകർമ്മത്തിൽ ചെയ്യുന്നതിന് നമ്മൾ കർമ്മയോഗ എന്ന് നമുക്ക് പറയാം. അപ്പോ അത് കൂടുതലായിട്ട് ഇവിടെ വിശദീകരിച്ചു കൊടുക്കുകയാണ് ഈ 5-ാമത്തെ അധ്യായത്തില്. അതാണ്. അപ്പൊ നമുക്ക് കാര്യം മനസ്സിലായല്ലോ. 5-ാമത്തെ അധ്യായത്തില് ഏതാണ്? 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ച കാര്യം കൂടുതൽ ഡീപ്പായിട്ട് വിശദീകരിച്ചു കൊടുക്കുന്നു. കർമ്മം, അകർമ്മം, വികർമ്മം ഒക്കെ നമുക്കറിയാം. ജ്ഞാനയോഗം എന്താണെന്ന് അറിയാം അല്ലെ. വിവിധ യജ്ഞങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു. അപ്പൊ അതൊക്കെ പലയിടത്തും നമുക്ക് വേണ്ടി വരും. അപ്പൊ അതൊക്കെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ കിടക്കുക. അടുത്ത ഇതിന് 29 ശ്ലോകേ ഉള്ളു. ഇപ്പൊ ഇതാണ് 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളില് നിഷ്കാമ കർമ്മ യോഗമാണ് നല്ലത്. ഏതാ? കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ അല്ലെ. നമ്മളിപ്പോ കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നമ്മൾ എന്താണ്? കർമ്മം ചെയ്യുക. പക്ഷെ എന്ത് വേണ്ട? ഫലം ഇച്ഛിക്കണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഹരികൃഷ്ണ, എനിക്ക് ഇങ്ങോട്ടുള്ളത് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുതാക്കിയത്. ഹരേ കൃഷ്ണ. 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ നിഷ്കാമ കർമ്മയോഗം, ഓരോ വാക്ക് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിഷ്കാമ എന്ന് വെച്ചാൽ ഫലം ഇച്ഛിക്കാതെ പ്രവർത്തി ചെയ്യുന്നു. അതെന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു, യോഗം ചെയ്യുന്നു അല്ലെ. അതുകൊണ്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് നിഷ്കാമ കർമ്മ യോഗം. അതെങ്ങനെ ചെയ്യാം എന്നാണ് 2-ാമത്തെ പറയുന്നത്. ആദ്യത്തെ പറഞ്ഞു ഏതാ ചെയ്യേണ്ടത്? നിഷ്കാമ കർമ്മ യോഗമാണ് ചെയ്യേണ്ടത്, മറിച്ച് കർമ്മം ഉപേക്ഷിക്കുകയല്ല എന്നാണ്. 3-ാമത്തെ വിഭാഗം 13 മുതൽ 16 വരെ പറയുന്നു ജ്ഞാനത്തിന്റെ വേദി. 3 കർത്താവിനെ അറിയുക. 3 കർത്താക്കളുണ്ട്. 1 നമ്മൾ തന്നെയാണ്, ജീവസത്തം. 2 നമ്മൾ എവിടെയാണ് പ്രവർത്തികൾ ചെയ്യുന്നത്? എവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്? ഭൗതിക പ്രകൃതി അല്ലെ. ഭൂമി അത് ഭൗതിക പ്രകൃതി അല്ലെ. അപ്പൊ ആ ഭൗതിക പ്രകൃതിയാണ് നമ്മൾ ത്രിഗുണങ്ങളാൽ സ്വാധീനിപ്പിച്ച് നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത് അല്ലെ. ഇതിനെല്ലാം ആരാ അനുവാദം കൊടുക്കുന്നത്?
ആ പരമാത്മാവ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് അല്ലെ. അപ്പൊ ആത്മാവ് ഏതാ ഭൗതിക പ്രകൃതിയുമായിട്ട് ചേർന്ന് കർമ്മങ്ങൾ ചെയ്യും. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള സാങ്ഷൻ തരുന്നത് ആരാണ്? പരമാത്മാവാണ്. അപ്പൊ ഈ 3 കർത്താക്കന്മാരുണ്ട്. നമ്മളിപ്പോ ആത്മാവ് വിചാരിക്കുന്നു ഒരു കർമ്മം ചെയ്യണം, ഭൗതിക പ്രകൃതി നമ്മളിപ്പോ സമ്മതിച്ചാലേ, ഉദാഹരണമായിട്ട് പറയുന്നു, നമ്മൾ എന്തെങ്കിലും നമുക്ക് ആഹാരമാണ് അല്ലെ, പ്രസാദമാണ് നമ്മുടെ മുഖ്യ വിഷയമായിട്ട് വരിക. നമ്മളൊരു പ്രസാദം ഏതെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുന്നു എന്ന് വെച്ചോളാം. അപ്പൊ ചോറ് തന്നെ വെക്കുന്നു എന്ന് വെച്ചോളാം. അപ്പൊ നമ്മൾ ദിവസത്തെ ആഗ്രഹിച്ചാൽ മാത്രം പോലെ, ശരീരം കൊണ്ടാ ചെയ്യുന്നത് അല്ലെ, അത് ഭൗതിക പ്രകൃതിയുടെ ഭാഗമായിട്ട് വരും. അപ്പൊ ദിവസത്തെ ആഗ്രഹിക്കുന്നു, പക്ഷെ അതിന് നമുക്ക് സാധനങ്ങൾ കിട്ടണ്ടേ അല്ലെ. അരി വേണം അല്ലെ, ബാക്കി അരി വെക്കാനായിട്ടുള്ള വെള്ളം വേണം, കുക്കർ വേണം, പിന്നെ അല്ലെങ്കിൽ കലം വേണം, പിന്നെ തീ വേണം അല്ലെ. അത് നമ്മൾ ഗ്യാസോ അടുപ്പോ എങ്ങനെ ഏതാണെങ്കിലും തീ വേണം അല്ലെ. അപ്പൊ അതിന് ഭൗതിക പ്രകൃതിയാണ് നമ്മൾ ആശ്രയിക്കുന്നത് അല്ലെ. ഇതെല്ലാം ഭൗതിക പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാ. ഇതൊക്കെ ഉണ്ടെങ്കിലും ആര് നമുക്ക് സാങ്ഷൻ തരണം? പരമാത്മാവ് സാങ്ഷൻ തന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റൂ. ചിലപ്പം നമ്മൾ തന്നെ പറയണ്ട, എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്തോ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ നമ്മൾ പലതും പറയല്ലോ പലപ്പോഴും. അതെന്താണ്? ആ എന്തോ ആണ് നമുക്ക് സാങ്ഷൻ കിട്ടിയിട്ടില്ല എന്നാണ് നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്. ആ സാങ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ ബുദ്ധി പ്രയോഗിക്കണമെങ്കിലും വേണ്ട അവസരത്തിൽ പ്രയോഗിക്കാനായിട്ട് നമുക്ക് തോന്നണം. ആ തോന്നൽ നമുക്ക് കിട്ടുന്ന അനുവാദമായിട്ട് നമുക്ക് കണക്കാക്കാം. ഹരേ കൃഷ്ണ. അതാണ് 3 കർത്താവ്. പിന്നെ 4ാം വിഭാഗം 17 മുതൽ 26 ശ്ലോകം വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മുക്തിയെക്കുറിച്ച് പറയുന്നു. നമ്മൾ എങ്ങനെയാണ് മുക്തി നേടേണ്ടത് എന്നതിനെ കുറിച്ച്. അപ്പൊ അടുത്ത് പറയുന്നത് 27, 28 അഷ്ടാംഗ യോഗയിലൂടെ മുക്തി. അതിവിടെ ചുരുക്കി പറയുന്നതേ ഉള്ളൂ ഇൻട്രൊഡക്ഷൻ ആയിട്ട്. അഷ്ടാംഗ യോഗ അടുത്ത അധ്യായത്തിലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. ഇത് ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട്, മുക്തി എന്ന് വന്നത് കൊണ്ട് നമുക്ക് പലതരത്തിൽ മുക്തി നേടാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിലൊരു പ്രധാന മാർഗവും കൂടെയാണ് അഷ്ടാംഗ യോഗ എന്നതുകൊണ്ട്. അവസാനത്തെ ശ്ലോകം മുക്തിയുടെ വേദിയിൽ സമാധാനം. അപ്പൊ നമുക്ക് എല്ലാത്തിൽ നിന്നും മോചനം നേടാനുള്ള ഏതവസ്ഥയാണ്? എല്ലാം നമ്മൾ ഒരേപോലെ സമഭാവന അവസ്ഥയിൽ നമുക്ക് എത്തിയാല് ഇപ്പൊ മുമ്പ് നമുക്ക് തന്നെ അതിശയം തോന്നും, കൊടും വനത്തിലൊക്കെയാണ് രാജർഷികളൊക്കെ രാജ്യഭാര്യം മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് പോയി തപസ് ചെയ്തിരുന്ന അല്ലെ, വാനപ്രസ്ഥോ സന്യാസം ഒക്കെ ചെയ്തിരുന്ന. അവിടെ കടുവ, പുലി അങ്ങനെയുള്ള ഹിംസ്ര ജന്തുക്കളൊക്കെ ധാരാളമായിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതെങ്ങനെ സാധിച്ചു? എങ്ങനെ സാധിക്കുന്നു? അവർ അവരെയും ആരായിട്ട് കാണുന്നു? ജീവസത്തയായിട്ട് കാണുന്നു അല്ലെ. സമഭാവന എന്ന് പറയുന്ന അതാണ്. തന്നെ പോലെ തന്നെ ഒരു ആത്മാവ് വഹിക്കുന്ന ആത്മാവുള്ള ജീവിയാണ് പരമാത്മാവ് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ പരമാത്മാവ് ഉണ്ടെങ്കിൽ പിന്നെ ആർക്ക് പേടി അല്ലെ, ആർക്കും പേടിക്കേണ്ട കാര്യമില്ല അല്ലെ. അപ്പൊ ഈ ഹിംസ്ര ജന്തുക്കളുടെ ഇടയിൽ അവര് തപസ് ചെയ്യുന്നതൊക്കെ അവർക്ക് എന്ത് ഭാവന കിട്ടിയതുകൊണ്ടാണ്? ഈ സമഭാവന. അങ്ങനെ നമ്മൾ മുക്തിയുടെ അവസ്ഥയിലെത്തുമ്പോൾ, സമഭാവന അവസ്ഥയിലെത്തി മുക്തി പ്രാപിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് സമഭാവന ഉള്ളപ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടുന്നു? സമാധാനം കിട്ടുന്നു. മുക്തിയുടെ അവസ്ഥയിൽ നമ്മൾ കുണ്ഠിതമില്ലാത്ത ലോകത്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലോ ഒക്കെ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മളിപ്പോ ശ്ലോകത്തിലേക്ക് കടന്നതേ ഉള്ളൂ. ഇതുവരെ ഞാൻ ഇൻട്രൊഡക്ഷനിൽ നിന്ന് ഈ അധ്യായത്തിന്റെ ചുരുക്കമാണ് ഈ പറഞ്ഞത് അല്ലെ. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ ബാക്കി പഠിച്ചോളണം. ഇപ്പൊ 1ാമത്തെ ശ്ലോകത്തില് ചോദിക്കുകയാണ്, ഇതില് ഏതാ വരുന്ന? നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്നാണ് 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംശസീം യേതയോരേകം തന്മേ ബ്രൂഹിസു നിശ്ചിതം. സന്യാസം കർമ്മണ കൃഷ്ണ പുനർയോഗ ച സംശസീം യേതയോരേകം തന്മേ ബ്രൂഹിസു നിശ്ചിതം. ബ്രൂഹി എന്ന് വെച്ചാൽ പറയുക എന്നാണ് അല്ലെ. അപ്പൊ ഇവിടെ ചോദിക്കുന്നു, ഏതാണ് എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്ന് വീണ്ടും ചോദിക്കുന്നു. വീണ്ടും ചോദിക്കാൻ കാര്യം
മൂന്നാമത്തെ അധ്യായത്തിൽ കർമ്മയോഗയിൽ അർജുനൻ ചോദിച്ച അതേ ചോദ്യം ഇവിടെ വീണ്ടും ചോദിക്കുകയാണ്. അപ്പൊ കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ എനിക്ക് ശ്രേയസ്കരം എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാന് സമർപ്പിച്ചാണ് ഭക്തി പുരസ്സരം അല്ലെ. അപ്പൊ അങ്ങനെ കർമ്മം അനുഷ്ഠിക്കണോ അത് കർമ്മം ഉപേക്ഷിച്ച് ഞാൻ സന്യസിക്കണോ, ഏതാണ് നല്ലത്? അപ്പൊ അതിന് കൃഷ്ണൻ മറുപടി പറയുന്നു, രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ എന്ന അർത്ഥത്തിൽ തുല്യമാണ്. ഇപ്പൊ രണ്ട് മാർഗവും എവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്? ഭഗവത് അല്ലെ ധാമത്തിലെത്താൻ അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോ ഏതാണ് സന്യാസവും ഏതാണ് ശ്രേയസ്സുള്ളതാണ്. അതേപോലെ തന്നെ ഏതാണ് ഭക്തി പുരസ്സരം കർമ്മം ചെയ്യുന്നത്, അതായത് അകർമ്മം അല്ലെ, അകർമ്മത്തിൽ കർമ്മം ചെയ്യുന്നത് ശ്രേയസ്കരമാണ്. കാരണം എന്താ? രണ്ട് വിവിധ പാതകൾ നമ്മൾ പറയും ട്രെയിനിന്റെ റെയിൽവേ ട്രാക്ക് പോലെയാണ്. റെയിൽവേ ട്രാക്ക് അവസാനം എവിടെ ചെന്നെത്തുന്ന റെയിൽവേ സ്റ്റേഷന് വരും അല്ലെ. അപ്പൊ അതേപോലെ പാരലൽ ആയിട്ടുള്ള രണ്ട് പാതകളാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടിലൂടെ പോയാലും നമുക്ക് ഭഗവാന്റെ സാക്ഷാത്കാരം നേടാം. എന്നാലും ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നത് എളുപ്പവും മികച്ചതുമാണെന്ന് പറയുന്നു എന്നാണ്. അപ്പൊ എളുപ്പമായിട്ടുള്ളത് തപസ് ചെയ്ത് നേടുന്നതിനേക്കാൾ എളുപ്പം തന്നെയാണ് നമ്മൾ എന്താണ് നാട്ടിൽ ജീവിച്ച് ഏതാണ് ഭഗവാന് സമർപ്പിതമായി കർമ്മങ്ങൾ ചെയ്യുന്നതല്ലേ. അതാണ് എളുപ്പം, പിന്നെ അതാണ് ശ്രേഷ്ഠവും. കാരണം എന്താ? ഇത് എന്താണെങ്കിലും നമുക്ക് ഉറപ്പാണ്, വിജയം ഉറപ്പാണ്. മറ്റതെന്താണ്? വഴിയിൽ ചിലപ്പോ വീണു പോയെന്നിരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉപദേശിക്കുന്ന എന്താണ്? കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കർമ്മം ഏതായി ഭക്തിയോടെ കർമ്മം ചെയ്യുമ്പോൾ അതിനൊരു അതീന്ദ്രിയ സ്വഭാവമുണ്ട് എന്നാണ് പറയുന്നത്. ഭക്തി എന്ന് പറയുമ്പോൾ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരു യോഗയാണ് അല്ലെ. അപ്പൊ എത്ര ഭക്തി, ഒരു കുറച്ച് ഭക്തി ചെയ്താലും മതിയല്ലേ. രാമളനെ പോലെ കുറച്ച് ചെയ്താലും ഫലം ഉണ്ടാവും അല്ലെ. അതിന്റെ ഫലം എപ്പോഴാണെങ്കിലും കിട്ടും. അതുകൊണ്ട് അതെന്താ പറയുന്നത്? അതിനൊരു അതീന്ദ്രിയ സ്വഭാവമുണ്ട്. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കും അല്ലെ. അങ്ങനെ നമ്മൾ അതീന്ദ്രിയ തലത്തിൽ എത്തുന്നു. അപ്പൊ എന്താണ്? കർമ്മ പ്രതികരണങ്ങൾ അതിനുണ്ടാകത്തുമില്ല. ഭഗവാന് സമർപ്പിതമായി ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനെന്തുണ്ടാകുന്നില്ല? ഏതുണ്ടാകുന്നില്ല? ഫലം അല്ലെ. കർമ്മ പ്രതികരണം എന്ന് വെച്ചാൽ പാപമോ പുണ്യമോ എന്നുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നില്ല എന്നാണ്. ഇപ്പൊ ഇവിടെ അർജുന ഉദ്വാച ഇത് പറഞ്ഞ്, കൃഷ്ണ കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്ന ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് എന്താണെന്ന് പറഞ്ഞു തരുമോ എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു അനുകമ്പയെ കുറിച്ചൊക്കെ അല്ലെ. അപ്പൊ അതിന് മറുപടിയൊക്കെ കൊടുത്തു, ജ്ഞാനം കൊടുത്തു അല്ലെ. ഏതാണ് ആത്മാവ് ഏതാണ് ശരീരം തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെ എല്ലാമൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ജ്ഞാനം ആവശ്യത്തിന് അർജുനന് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഏതാ പാപകർമ്മ ഫലം കിട്ടുമെന്ന് പറഞ്ഞ് ഇവരെല്ലാം വധിച്ചാല് അപ്പോഴും എന്താണ്? അത് ഏതിലൂടെ? ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ, ഭക്തിയോഗയിലൂടെ, ഭഗവാന് സമർപ്പിതനാകുന്നതിലൂടെ. മറ്റത് ആത്മാവും ശരീരവും തമ്മിലൊക്കെയുള്ള വ്യത്യാസമാണ് ജ്ഞാനം കൊണ്ട് കിട്ടിയത് അല്ലെ. 38 മുതൽ 53 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ ഭക്തിയോഗയെ കുറിച്ചാണ് പഠിച്ചത്. കാരണം എന്താണ്? അത് പറയുന്നത് എന്താണ്? എല്ലാം കർമ്മവും ആർക്ക് സമർപ്പിച്ച് ചെയ്യുക? ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തുണ്ടാകത്തില്ല? കർമ്മഫലം ഉണ്ടാകത്തില്ല, പാപകർമ്മഫലം ഉണ്ടാകത്തില്ല എന്നാണ് ഇവിടെ 17ഉം 18 ശ്ലോകങ്ങളിലും ഏതിനെ കുറിച്ച് പറഞ്ഞു എന്നാ പറയും? മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമന്മാരായി, ആത്മാരാമൻ എന്ന് പറയുന്ന ആത്മാവിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്നവരെയാണ് ആത്മാരാമൻ എന്ന് പറയുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നമുക്കൊരു സന്തോഷവും ഉണ്ടാവില്ല. അങ്ങനെ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവൻ അവന് കർത്തവ്യങ്ങളൊന്നുമില്ല. നേരത്തെ പറഞ്ഞല്ലോ ഏതാണ്? നമ്മൾ 5ാമത്തെ ഘട്ടത്തിൽ ഏതില്? അഷ്ടാംഗയോഗയിലല്ലേ. അപ്പൊ അതിലെത്തുമ്പോ തന്നെ നമുക്ക് എന്ത് വരുന്നില്ല? ഈ കർത്തവ്യങ്ങളൊന്നും ചെയ്യണ്ട. നമ്മൾ ഭൗതികയിൽ നിന്നും ഉള്ളിലോട്ട് വലിയും. നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കും. ഉള്ളിലോട്ട് വലിയും. നമ്മൾ പുറമേ ഉള്ള ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മളെല്ലാം ഉള്ളിലോട്ടാണ് നമ്മുടെ ശ്രദ്ധ മുഴുവനും. അപ്പൊ നമുക്ക് കർത്തവ്യങ്ങളൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല.
അത് ചെയ്യാതിരിക്കാനും ഒരു കാരണവുമില്ല. അപ്പൊ എന്താണ്, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചയാൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. പക്ഷെ ചെയ്യാതിരിക്കേണ്ട കാര്യവും ഇല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ചെയ്യുക എന്നാണ്. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതും ഇല്ല. കാരണം എന്താണ്, ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന ആളിന് പിന്നെ വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഇത് ഏത് പടമാണ് കാണിച്ചിരിക്കുന്നത് ഓർക്കാം, അറിയാമോ? ഇത് 4:33 ഹേ ശത്രുഘ്നന, ദ്രവ്യയജ്ഞത്തെക്കാൾ നമ്മൾ ഇന്നലെ പഠിച്ചതല്ലേ. സ്വന്തമായുള്ളതിനെല്ലാം ത്യജിക്കുന്നതാണ് ദ്രവ്യയജ്ഞം. ചാരിറ്റിയൊക്കെ ചെയ്യുന്നതൊക്കെ പറഞ്ഞല്ലോ, ഹോസ്പിറ്റല് അങ്ങനെ ഇങ്ങനെയൊക്കെ, വൃദ്ധസദനമൊക്കെ. ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. അപ്പൊ ദ്രവ്യയജ്ഞത്തെക്കാൾ മേന്മയുള്ളത് ജ്ഞാനം യജ്ഞമാണ്. ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം, അതാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മ ത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അതായത് ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഭഗവാനെ പ്രാപിക്കുക. ഇത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഇതാരാണ്? ഇത് നമ്മുടെ ശിശുപാലനാണ് അല്ലെ. ശിശുപാലന് ഇതാ എന്ത് ചെയ്യുന്നു, ചക്രം കൊണ്ട് എന്ത് ചെയ്തു, ഭഗവാൻ കഴുത്ത് ഛേദിച്ചു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മാവ് ഭഗവാനിൽ ലയിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. അത് ശിശുപാലവധാനി കാണുന്നത്. ഇത് രാജസൂയ അല്ലെ, യുധിഷ്ഠിരന്റെ രാജസൂയ ഏതാണ് വേദിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. എല്ലാ രാജാക്കന്മാരും ഒക്കെ വന്നിരിക്കുന്നതാണ് രാജസൂയ വേദി. ഹരേ കൃഷ്ണ. പടം കാണുമ്പോൾ നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം ഇതെടുത്ത് പറഞ്ഞത്. 42-ലുള്ളത് എഴുന്നേൽക്കൂ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ അധ്യായം 2 ഓരോ ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്ന കാര്യമാണ് അതിൽ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. അധ്യായം 5 പറയുന്നതാണ് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം. കർമ്മയോഗ ചെയ്യുന്നത് കൃഷ്ണാവബോധത്തിലായിരിക്കണം. എല്ലാ ജീവികളും ഭാവിയിലേക്കുള്ള പദ്ധതികൾ നിരന്തരം ആസൂത്രണം ചെയ്യുന്നു. ചിന്തകൾ ഇവിടെ ഒരു ഘട്ടം പറയുന്നതാണ്. അപ്പൊ നമുക്കെല്ലാം എപ്പോഴും പ്ലാനിങ് ആണ് കൂടുതൽ അല്ലേ. ഇപ്പൊ നാമജപത്തിന്റെ കാര്യം പറയുന്നത് നാമജപത്തിൽ നമ്മൾ പ്ലാനിങ് ആണ് കൂടുതൽ ചെയ്യുന്നത് നാമം ജപിക്കുന്നതിനേക്കാൾ. അപ്പോഴാണ് ഇല്ലാത്ത പ്ലാനിങ് ഒക്കെ നമ്മുടെ മനസ്സിൽ കയറി വരുന്നത് അപ്പോഴാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യും. പിന്നെ ഏതാണ്, ആ പ്ലാനിങ് ഒക്കെ എന്ത് ചെയ്യുന്നു, നമ്മൾ കർമ്മത്തിലേക്ക് കൊണ്ടുവരുന്നു, പ്രവർത്തികളിൽ പ്രകടമാകുന്നു. നമുക്ക് അറിയാവുന്ന കാര്യം ഇവിടെ പറയുന്നതേ ഉള്ളു. അത് നമ്മൾ എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ അതൊരു ശീലമാകും, ഹാബിറ്റ് ആകും അല്ലേ. അപ്പൊ നമ്മളിപ്പോ രാവിലെ മംഗളാരതിക്ക് എണീറ്റ് ശീലമായി, പ്ലാൻ ചെയ്തു, നമ്മളെ എണീറ്റ് കാണുന്നു. ഇപ്പൊ എന്താണ്, അതൊരു ശീലമായി, ഹാബിറ്റായി അല്ലേ. ശീലങ്ങൾ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. ശീലം എന്താണ്, നമ്മൾ എന്ത് സ്വഭാവം, നമ്മള് പാപിയായിട്ട് മാറണോ അതോ ഏതാണ് ഭക്തനായിട്ട് മാറണോ എന്നൊക്കെ ഏതാണ് ശീലങ്ങളാണ് നമ്മൾ തീരുമാനിക്കുന്നത്, രൂപപ്പെടുത്തുന്നത്. ആ സ്വഭാവം എന്ത് ചെയ്യുന്നു, നമ്മുടെ വിധി നിർണയിക്കുന്നു. വിധി എന്ന് വെച്ചാൽ ഭാവി അല്ലേ. നമ്മുടെ ഭാവി എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഏതാണ്, ഈ സ്വഭാവമാണ്. സ്വഭാവം ഏതിൽ നിന്ന് കിട്ടുന്നു, ശീലം. ശീലം ഏതിൽ നിന്ന് കിട്ടുന്നു, ആവർത്തിച്ചുള്ള പ്രവർത്തനം. പ്രവർത്തനം ഏതിൽ നിന്ന് കിട്ടുന്നു, ചിന്തകളാണ്. ചിന്തകൾ മനുഷ്യ സ്വഭാവമാണ് അല്ലെ. പദ്ധതികൾ ആസൂത്രണം ചെയ്യുക മനുഷ്യ സ്വഭാവമാണ്. ലൗകിക സങ്കീർണതകളിൽ കൂടുതൽ കുരുക്കിലേക്ക് നയിക്കുന്ന ഘട്ടങ്ങളുണ്ട്. നമുക്ക് ദിവസവും പല പല പ്രോബ്ലംസ് നമുക്കുണ്ടാകും. പക്ഷെ എന്താണ്, അതിൽ നിന്നൊക്കെ നമുക്ക് സ്വതന്ത്രമാകാനായിട്ടുള്ള വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ജീവിതത്തിലേക്ക് നയിക്കുന്ന പടവുകളുണ്ട്. ആ പടവുകളെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത് അല്ലെ. ആ പടവുകൾ ഏതാണ് നമുക്കറിയാം. ഭക്തിയുത സേവനം വഴി അല്ലെ, ജ്ഞാനത്താല് പിന്നെന്താണ് ആകർമ്മത്തില് നമ്മുടെ നിയതമായിട്ടുള്ള കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് ഒരു ഇതായിട്ട് കാണിച്ചിരിക്കുന്ന സിംബോളിക് ആയിട്ട് ചിന്തകൾ, പ്രവർത്തനങ്ങൾ, ശീലങ്ങൾ, സ്വഭാവം, വിധി നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് പറഞ്ഞത്. പിന്നെ അർജുനൻ തെറ്റിദ്ധാരണ നേരത്തെ പറഞ്ഞല്ല, എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു. ആ തെറ്റിദ്ധാരണ മാറ്റുകയാണ് ഇതിൽ പറയുന്ന 4-ാം അധ്യായത്തിന്റെ ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അദ്ദേഹം ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. അപ്പൊ ആശയക്കുഴപ്പത്തിലാക്കുക എന്നത് കൃഷ്ണന്റെ ഒരു പദ്ധതിയാണ്. അപ്പൊ ഭഗവാന്റെ ഓരോ ലീലകളാണ്. അർജുനന് എല്ലാ കാര്യവും അറിയാം അല്ലെ. പക്ഷെ അർജുനൻ ഇപ്പൊ ഒന്നും അറിഞ്ഞുവിടാത്ത മണ്ടനെ പോലെയാണ് ഇപ്പൊ സംസാരിക്കുന്നത് അല്ലേ.
അപ്പൊ അതൊക്കെ ആര് ചെയ്യിക്കുന്നതാണ്? ഭഗവാൻ ചെയ്യിക്കുന്നത്. എന്തുകൊണ്ട് ചെയ്യിക്കുന്നു എന്ന് ചോദിക്കുന്നു. നമുക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഏതാണ്? പിന്നെ ഏതൂന്നി പറയണം? കർമ്മവും, നമ്മൾ അകർമ്മത്തിൽ പ്രവർത്തിക്കുന്നതും പരിത്യാഗവും, ഏതാണ്? സന്യാസം സ്വീകരിക്കുന്നതും, അത് രണ്ടും പരസ്പരം എതിരല്ല എന്ന് ഊന്നി പറയുവാനാണ്. അതായത് സന്യാസവും അല്ലെങ്കിൽ ത്യാഗവും, പിന്നെ ഏതാണ്? ഫലേച്ഛ കൂടാതെയുള്ള കർമ്മവും രണ്ടും തുല്യമാണ്. എന്നാൽ ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി മനോഭാവത്തിൽ പ്രവർത്തിക്കണം. ആസക്തി ഇല്ലാതെ, അല്ലെ? അറ്റാച്ച്മെന്റ് എന്ന് നമ്മൾ പറയില്ലേ? അപ്പൊ നമ്മളെപ്പോഴും പറയുന്ന വാക്കാണ് അറ്റാച്ച്മെന്റ്, അല്ലേ? എന്റെ മോക്ക് അല്ലെങ്കിൽ എന്റെ മോന് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് എന്നോട് എന്ന് നമ്മൾ പറയല്ലേ? അതെന്താണ്? അതാണ് ഈ ആസക്തി. അപ്പൊ ആസക്തി പാടില്ല. പകരം എന്താണ്? ഡിറ്റാച്ച്മെന്റ് വേണം, വിരക്തി വേണം. അതാണ് ഡിറ്റാച്ച്മെന്റ്. അപ്പൊ വിരക്തി എന്നുള്ള മനോഭാവത്തിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനനെ കൊണ്ട് ഈ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ വരുത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനം എന്നത് കർമ്മം ഉപേക്ഷിക്കലാണെന്നും അറിവും പ്രവൃത്തിയും വെളിച്ചവും ഇരുട്ടും പോലെ പരസ്പര വിരുദ്ധമാണെന്നും അർജുനൻ കരുതുന്നത് ഞാൻ പറഞ്ഞതാണ്, അല്ലേ? ഏതാണ് വേണ്ട? കർമ്മം എന്ന് പറയുമ്പോൾ ജ്ഞാനമാർഗം എന്ന് പറയുമ്പോൾ ഏതാണ്? കർമ്മം ഉപേക്ഷിച്ച് പോകുക. അല്ലെങ്കിൽ സന്യാസം എന്ന് പറയുമ്പോഴും കർമ്മം ചെയ്യേണ്ട, കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാം എന്നാണ് അർജുനൻ വിചാരിച്ചിരിക്കുന്നത്. അതിപ്പോ കൃഷ്ണ ഊന്നി പറയുന്നു. എന്നാൽ അറിവുള്ളവന് പ്രവർത്തിക്കണം. ജ്ഞാനയോഗിയും എന്തു ചെയ്യണം? അവനവന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതാണ് നല്ലത്. അപ്പൊ ആശയക്കുഴപ്പത്തെ കുറിച്ച് വീണ്ടും പറയുന്നു. ഇന്ദ്രിയ പ്രവർത്തനത്തിലുള്ള ജോലി ഉപേക്ഷിക്കണം. ആത്മാവിനെ കുറിച്ചുള്ള അറിവോടെ പോലും രാജ്യത്തിന് വേണ്ടി പോരാടുന്നത് ഇന്ദ്രിയത്തിന്റെ പ്രവർത്തനമായി തോന്നുന്നു. അപ്പൊ ഇവിടെ എന്താ? ഇന്ദ്രിയത്തിന്റെ പ്രവർത്തനമാണ്. നമ്മൾ കൈയും ബുദ്ധിയൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ എന്തിന് വേണ്ടിയിട്ട് രാജ്യം ഈ യുദ്ധം ചെയ്യുന്നത്, അല്ലേ? അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യത്തിന് വേണ്ടി. പക്ഷെ അതെന്താണ്? ആത്മാവിനെ കുറിച്ചുള്ള അറിവോട് കൂടിയാണ്. എന്നുവെച്ചാൽ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരൊന്നും ശരീരമല്ല, അവരെല്ലാം ആത്മാക്കളാണെന്നുള്ള അറിവോട് കൂടിയാണ് അർജുനൻ എന്ത് ചെയ്യാൻ പോകുന്നത്? അവരെല്ലാം വധിക്കാൻ പോകുന്നത്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. ദുർമതികളായ കൗരവരെ നീക്കം ചെയ്ത് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എങ്കിൽ അത് ഉപേക്ഷിക്കണം. അപ്പൊ എന്താണ്? കർമ്മം ചെയ്യാതിരിക്കണോ എന്നാണ്. ഒരുവൻ ഭക്തിയോടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പണി മുടങ്ങും? ഭക്തിയോടെ ചെയ്താൽ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്താൽ പിന്നെ കർമ്മം ചെയ്യാതിരിക്കണ്ട എന്നാണ് അവിടെ പറയുന്നത്. കടങ്കഥകളിൽ സംസാരിക്കുന്നു. കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും, അങ്ങനെ, അല്ലെ? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചതാണ്. അപ്പൊ ഇതെല്ലാം എന്നെ ആശയക്കുഴപ്പം. ഇവിടെതാണ് കർമ്മഭൂമിയാണ്, അല്ലെ? കർമ്മം ചെയ്ത് യുദ്ധകളാണ് കാണിച്ചിരിക്കുന്നത്. ഇതൊരു ധ്യാനം, അല്ലെ? ഒരു സന്യാസി, അല്ലെ? കർമ്മം ഉപേക്ഷിച്ച് ത്യാഗത്തിലിരിക്കുന്ന ആളാണ്. അപ്പൊ ഏതാണ് നല്ലത്? ഭക്തി വിരസനം കർമ്മം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ കർമ്മം ഉപേക്ഷിക്കുകയോ ആണ്. ഇപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ നിൽക്കുന്നേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് നീങ്ങാം. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇപ്പൊ മറുപടി കൊടുക്കുകയാണ്. ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സ കരാവഭൗ തയോസ്തു കർമ്മ സന്യാസ കർമ്മയോഗോ വിശിഷ്യതേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മമാണ്. അതാണ് കർമ്മ പരിത്യാഗവും ഭക്തിയുത സേവനം കർമ്മമാണ്. കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമാണ്. അപ്പൊ എന്താണ്? കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? നമ്മൾ എന്താണ്? ഭക്തിയുത സേവനത്തില് കർമ്മം ചെയ്യുക എന്നാണ് ഇവിടെ മായാവാദികളുടെ ചിന്തയും ഭഗവത് സേവന ചെയ്യുന്ന വൈഷ്ണവരുടെ ചിന്തകളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. കാണാമോ? കാണാം മാതാജി, കാണാം. അപ്പൊ മായാവാദികളും സന്യാസികളും എന്താണ് ചെയ്യുന്നത്? നിർദ്ദിഷ്ട ചുമതലകളാൽ മുൻകൂർ ശുദ്ധീകരണം ആവശ്യമാണ് എന്നാണ് അവരുടെ വാദം. ചുമതലകൾ ഏറ്റെടുക്കുമ്പോൾ എന്താണ്? മുമ്പ് നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് വേണം അങ്ങനെ ചെയ്യാനെന്നാണ് അവരുടെ. അപ്പൊ ഇവിടെ ഭഗവത് സേവനത്തിൽ പറയുന്ന പ്രക്രിയ തന്നെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം അതിൽ ഉപയോഗിക്കുന്നു എന്നാണ് വൈഷ്ണവർ പറയുന്നത്, അല്ലെ? നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. കയ്യും കാലും എല്ലാം ബുദ്ധിയെല്ലാം അവിടെ
നമ്മൾ ഉപയോഗിക്കുന്നു. കേവല ജ്ഞാന വിമോചനത്തിന് കേവല ജ്ഞാന വിമോചനത്തിന് അപര്യാപ്തമാണ്, ജ്ഞാനം കൊണ്ട് മാത്രം പറ്റത്തില്ല എന്നാണ് മായാവാദികൾ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? പ്രവൃത്തി നിർബന്ധമായി ആത്മാവിന്റെ എന്താ ചെയ്യുന്ന? ആത്മാവിന്റെ അവസ്ഥയിൽ പ്രവർത്തിക്കണം എന്ന് വെച്ചാല് ഇത് ആത്മാവിന് ജ്ഞാനത്താൽ പ്രവർത്തിക്കണം എന്നാണ് അവിടെ പറയുന്നത്. മറ്റേ ജ്ഞാനം പോരാന്ന് പറയും, ഇവിടെ പറയുന്നത് ജ്ഞാനത്താൽ പ്രവർത്തിക്കണം. അവിടെ എന്താണ്? അവർക്ക് ഇടയ്ക്ക് മുടങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഏതാണ്? ഭക്തിയോഗയിൽ അല്ലെങ്കിൽ ഭഗവത് സേവനം കൊണ്ട് നമുക്ക് എന്താണെങ്കിലും നേട്ടമേ ഉണ്ടാകൂ. അപൂർണമായ ത്യാഗമാണ്. അവർക്ക് സെൻസസിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാകും അല്ലെ? അത് പിടിച്ചു കെട്ടി നിയന്ത്രിക്കണം. ഇവിടെ ആണെങ്കിൽ എന്താണ്? നമ്മളെല്ലാം കൃഷ്ണന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം വേര് കണ്ടെത്തുന്നു. അവിടെ എന്താണ്? അവരെ വേര് കണ്ടെത്തുന്നു എന്ന് പറഞ്ഞാൽ അവർ ജ്ഞാനയോഗികളെല്ലാം അപഗ്രഥന പഠനം നടത്തി, ഗവേഷണം നടത്തി അതിന്റെ റൂട്ട് എന്താണ്, എവിടെയാണ്, ഓരോന്നിന്റെ ഉറവിടം എന്ന് കണ്ടുപിടിക്കും. നമ്മൾ ഉറവിടം കണ്ടുപിടിക്കാൻ അങ്ങനെ മെനക്കെടത്തില്ല. നമ്മൾ വേരില് വെള്ളം ഒഴിക്കും എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യും അല്ലെ? അപ്പൊ നമുക്ക് അതാണ് എളുപ്പമായിട്ടുള്ള ഭക്തിയുത സേവനം കൊണ്ട് നമ്മൾ എന്താണ്? ഭക്തിയെ വളർത്തും എന്നാണ്. ഇവിടെ എന്ത് ചെയ്യാൻ സന്തോഷമില്ല. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെയൊക്കെ അത് പിടിച്ചു കെട്ടിയിരുത്തുകയല്ലേ. അപ്പൊ എന്താണ്? സന്തോഷിക്കാൻ പറ്റില്ല. നമ്മളാണെങ്കിലോ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാന് വേണ്ടി ഉപയോഗിച്ച് സന്തോഷം കണ്ടെത്തുന്നു. ഇന്ദ്രിയം നിയന്ത്രിച്ച് അതീന്ദ്രിയമായ ഭക്തി സേവനം ആസ്വദിക്കാൻ കഴിയില്ല. നമ്മളാണെങ്കിലോ ഇന്ദ്രിയങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു, ഒന്നിലധികം ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അംബരീഷ് എല്ലാ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചതാണല്ലേ. പിന്നെ എന്താ? അനേകം ജന്മങ്ങൾ എടുത്താലേ ഇത് സാക്ഷാത്കാരം നേടാനായിട്ട് അവർക്ക് സാധിക്കും. നമുക്കെന്താണ്? പരമദിവ്യോത്തമ പുരുഷന് വേഗത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. സാങ്കേ തത്വശാസ്ത്രം പഠിക്കുക എന്ന് വെച്ചാൽ അവലോകനം, അപഗ്രഥന പഠനം ചെയ്യുക, അതാണ് സാഖ്യം എന്ന് വെച്ചാല്. ഇവിടെയാണെങ്കിൽ ശ്രീമദ് ഭാഗവതം പഠിക്കുക എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തരെ കുറിച്ചും അവരുടെ ലീലകളെ കുറിച്ചും ഒക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഭക്തി ഉണ്ടാകാൻ, നമ്മൾ അങ്ങനെ ഭക്തിയുള്ള സേവനത്തിലൂടെ പെട്ടെന്ന് നമുക്ക് നേട്ടം പറ്റും. വേദാന്ത സൂത്രത്തിന്റെ ശാരീരിക ഭാഷ്യം ശങ്കരാചാര്യർ രചിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്താ കിട്ടിയിട്ടുണ്ട്? ശ്രീമദ് ഭാഗവതം കിട്ടിയിട്ടുണ്ട്. ശങ്കരാചാര്യ കൃതിയേക്കാൾ പുരാതനമായതും ഭഗവാന്റെ ലീലകളെല്ലാം നല്ല സവിസ്തരം പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. അതും ഏതാണ്? വേദാന്തത്തിന്റെ പരിഭാഷ, ഇന്റർപ്രിട്ടേഷൻ, വ്യാഖ്യാനം തന്നെയാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി ലോകോപകാരത്തിനുള്ള ഭൗതിക കാര്യങ്ങളെ വീണ്ടും ഏർപ്പെടാറുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? ജ്ഞാനയോഗയും ഒക്കെ ചെയ്ത് ചെയ്തെന്താണ്? അവരർക്ക് പുരോഗമിക്കാൻ പറ്റാത്തപ്പോ അവരിങ്ങനെ പിന്മാറിയിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ചാരിറ്റബിൾ വർക്കൊക്കെ ചെയ്യാൻ പോകും. നമുക്കാണെങ്കിൽ പാഞ്ചരാത്രിക നിബന്ധനകൾ അനുസരിച്ച് നമ്മൾ ഭക്തിയുത സേവനത്തിൽ മുഴുക. പാഞ്ചരാത്രിക ഭാഗവത പിന്നെ രീതി, അങ്ങനെ 2 വ്യവസ്ഥകളെ കുറിച്ച് നമ്മൾ പഠിക്കും. നമ്മളെ ഇസ്കോൺ ക്ഷേത്രങ്ങളില് ഫോളോ ചെയ്യുന്നതാണ് പാഞ്ചരാത്രിക നാരദ മുനിയുടെ രചനയാണ്. അപ്പൊ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ള രീതികളും ഭാഗവത രീതികളും 2 രീതിയിലാണ് നമ്മുടെ ഇസ്കോൺ ക്ഷേത്രം. നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കും. 2 രീതിയിലും നമ്മൾ ഇസ്കോൺ ക്ഷേത്രത്തില് പൂജകളൊക്കെ നടത്തുന്നത് അങ്ങനെയാണ്. 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജ്ഞേയസ നിത്യ സന്യാസിയോ നാദേഷ്ടീന കാംക്ഷതേ നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാസ് പ്രമുച്യതേ. അപ്പൊ ഇവിടെ പറയുന്ന കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പൊ നമ്മൾ എന്താണ്? അകർമ്മത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഏത് കർമ്മം ഫലം കിട്ടിയാലും അത് ഒരേപോലെ കാണും. നല്ലതായാലും ചീത്തയായാലും ഒരേപോലെ കാണും. അതിനെക്കുറിച്ച് കൺസേൺ അല്ല. അതാണ് സന്യാസി, നിത്യസന്യാസി എന്ന് പറയുന്നത്. മഹാബാഹുവായ അർജുന അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ ദാമോദര ലീല കാണിച്ചതാണല്ലേ അല്ലെ. അപ്പൊ അവരെന്താണ്? അവർക്കിപ്പം ദ്വന്ദ്ങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. നളകൂപരനും കുബേരനും മണിഗ്രീവനും അല്ലെ. അപ്പൊ അവർക്ക് അത് സാധിച്ചു എന്നാണ്, ഭഗവാന്റെ കൃപ കൊണ്ടാണ് അവർക്കത് സാധിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവർക്ക് ഇച്ഛയോ വെറുപ്പോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിരിക്കും ത്യാഗി എന്നാണ് പറയുന്നത്. അവർക്ക് ഏത് മാത്രമേ ഉള്ളൂ? പ്രേമ ഭക്തിയുത സേവനം മാത്രമേ ഉള്ളൂ.
എല്ലാം ഭഗവാന് സമർപ്പിച്ച് അവർ ചെയ്യുന്നു. അങ്ങനെ ഏതാണ് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മൂലസ്വരൂപത്തെ കുറിച്ച്, നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ചൊക്കെ അറിയുന്ന ജ്ഞാനി എന്ത് ചെയ്യുന്നു? ഭഗവാന് പൂർണ്ണമായി സമർപ്പിച്ച് എന്ത് ചെയ്യുന്നു? താൻ ഭഗവാന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ പ്രവർത്തിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഏതാണ് ജ്ഞാനത്തോടു കൂടി അകർമ്മത്തില് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ഒരു ശരിയായിട്ടുള്ള ഏതാണ് ഭക്തിയുത സേവനം ചെയ്യുന്ന വൈഷ്ണവൻ എന്നാണ് ഇവിടെ പറയുന്നത്. നാലാമത്തതില് സാഖ്യയോഗോ പ്രദഗ്ബാല പ്രവദന്തീന പണ്ഡിതാഹ ഏകം അഭ്യസ്ഥിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. അപ്പൊ ഭക്തിയുത സേവനം അത് കർമ്മയോഗം തന്നെയാണ് അല്ലെ. കർമ്മം ചെയ്യുന്നു ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനുമായി ബന്ധപ്പെട്ട് അത് ഭക്തിയുത സേവനമായിട്ട് വരുന്നു. അത് എന്താണ്? പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്നാണ് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതർ പറയുന്നു. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്ന് പോയാൽ നമുക്ക് മുഴുവനാക്കാൻ പറ്റിയാലും നമുക്ക് ഏതാണ് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ജ്ഞാനയോഗയാണെങ്കിലും അഷ്ടാംഗ യോഗയാണെങ്കിലും എല്ലാം ഭക്തിയോഗ പോലെ തന്നെ എന്താണ് പ്രധാനപ്പെട്ടത് തന്നെ. പക്ഷെ ഭക്തിയോഗ എളുപ്പമാണ്. മറ്റതെന്താണ്? ഇടയ്ക്ക് നമ്മൾ നിർത്തി പോരേണ്ടി വന്നാൽ നമ്മൾ സമയം വെറുതെ കളഞ്ഞു എന്നാവും അല്ലെ. അപ്പം രണ്ടില് ഏത് മാർഗത്തിലൂടെ നമുക്ക് പോകാം, പക്ഷെ അത് മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ പണ്ഡിതന്മാര് പറയുന്നത് ജ്ഞാനമാർഗവും നല്ലത് തന്നെ. ഏതുപോലെ ഭക്തിയുത സേവനം പോലെ ഭക്തിയോഗ അല്ലെങ്കിൽ കർമ്മ യോഗ പോലെ തന്നെ. കർമ്മയോഗ നമ്മൾ ഏതുപോലെ പറയുന്ന ഭക്തിയോഗ പോലെ. കാരണം ഭക്തിയുത സേവനത്താലാണ് കർമ്മയോഗ ചെയ്യുന്നത്. വികലാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്നയാൾ വസ്തുതകൾ യഥാർത്ഥമായിട്ട് ദർശിക്കുന്നു. ഇപ്പൊ എന്താണ്? വിശകലാധിഷ്ഠിതമായ, അതായത് ഏതാണ്? അപഗ്രഥിച്ച് പഠിക്കുന്നില്ലേ സാഖ്യയോഗ, അതാണ് സാഖ്യയോഗത്തിനാണ് വിശകലാധിഷ്ഠിതമായ പഠനം എന്ന് പറയുന്നത്. സാഖ്യയോഗമാണ്, നോട്ട് ചെയ്ത് വെച്ചോളും. അപ്പൊ സാഖ്യയോഗത്തിൽ പോയാലും ഭക്തിയോഗത്തിൽ പോയാലും എന്ത് സാധിക്കാം? നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ സാഖ്യയോഗം പൂർണ്ണമാക്കണം എന്ന് മാത്രം. ഭക്തിയുത സേവനമാണെങ്കിൽ നമുക്ക് പൂർണ്ണമാക്കാൻ പറ്റും എന്നുള്ളതാണ്. അടുത്തിവിടെ പറയുന്നു ഏത് രീതിയിലാണ് അവ രണ്ടും ഒരുപോലെ. ഏത് രണ്ടാണ്? സാഖ്യയോഗയും ഭക്തിയോഗയും. ഭക്തിയോഗ എന്നത് പറയുന്നു അത് കർമ്മയോഗ തന്നെ. സാഖ്യയോഗ ഏത് തന്നെയാണ്? ജ്ഞാനയോഗ. അപ്പൊ ഒരിക്കലും കൺഫ്യൂഷൻ വരരുത്. ജ്ഞാനയോഗ എന്ന് പറയുന്നത് ഏതാണ്? സാഖ്യയോഗ. അതായത് ഏതാണ്? അപഗ്രഥിച്ച് പഠനം നടത്തുന്നതാണ് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഏതാണ് പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ. ഭക്തിയോഗ എന്ന് പറയുന്നത് കർമ്മയോഗ തന്നെയാണ്. കാരണം എന്താണ്? നമ്മൾ ഭഗവാന് സമർപ്പിതരായിട്ട് ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നു. അത് കർമ്മയോഗ. അത് യഥാർത്ഥത്തിൽ ഭക്തിയിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ രണ്ടുപേരും തമ്മിലുള്ള ഏതാണ് കമ്പാരിസൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജ്ഞാനയോഗയും ഭക്തിയോഗയും അല്ലെങ്കിൽ കർമ്മയോഗയും തമ്മിലുള്ളത്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. രണ്ടുപേരും അത് തന്നെ. സാഖ്യയോഗയാണെങ്കിലും ഭക്തിയോഗ തന്നെയാണെങ്കിലും ദ്വന്ദ്ങ്ങളിൽ നിന്നെന്ന് വെച്ചാൽ രാത്രിയും പകലും സുഖദുഃഖങ്ങൾ അങ്ങനെയുള്ളതിൽ നിന്നെല്ലാം മുക്തനാണ്. പിന്നെ ഏതാണ്? മോക്ഷമടയുന്നു. രണ്ടുപേർക്കും മോചനം കിട്ടുന്നു. അപ്പൊ അവൻ ഈ ശരീരമല്ല എന്ന ധാരണയിലേക്ക് രണ്ടു കൂട്ടരും വരുന്നു. എന്ന് വെച്ചാൽ ജ്ഞാനത്തിലൂടെയും അങ്ങനെയാണ്. ശരീരം അല്ല, ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കാം. ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. ഇവിടെ എന്നെങ്കിലോ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നു. അതാണ് ഇവിടെ ഒരു വ്യത്യാസമായിട്ട് കാണുന്നത്. ഏതാണ്? ജ്ഞാനയോഗികള് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നു അല്ലെ. പഠിച്ചു വരുമ്പോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും വിരക്തിയിലോട്ട് മാറും. ഇവിടെ ആണെങ്കിൽ നമുക്ക് വിരക്തി വരുന്നില്ല. കാരണം എന്താ? ഭൗതികതയിലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നു. അപ്പൊ നമുക്ക് ഭൗതികതയോടുള്ള ഒരു വിരക്തിയും ഉണ്ടാകാനായിട്ട് സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിനിവിടെ ഹരേ കൃഷ്ണ. അപ്പോ വേറെ ഒരു കാര്യം നമ്മള് വൈരാഗ്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പല പല വൈരാഗ്യം. വിരക്തി എന്ന് പറഞ്ഞില്ലേ, അതാണ് വൈരാഗ്യം അല്ലെ.
പലതരത്തിലുള്ള വിരക്തി ഉണ്ട്. ഒന്ന് പറയുന്നത് ഫൽഗു വൈരാഗ്യം. ഞാൻ നമുക്ക് പറഞ്ഞില്ലേ ഭൗതികതയോടുള്ള വിരക്തി എന്ന് പറഞ്ഞില്ലേ, അപ്പോഴാണ് ഞാൻ ഓർത്തത്. അതിനെ പറയുന്നത് ഫൽഗു വൈരാഗ്യം. നമ്മള് ഭക്തിരസാമൃത സിന്ധുവിലാണോ ഏതിലോ ഒന്നല്ല നമ്മൾ പഠിക്കുന്നുണ്ട് ഫൽഗു വൈരാഗ്യം. അത് ഈശോപനിഷത്തിലാണ്. അപ്പൊ ഏതിലാണെന്നുള്ള ഞാൻ വിട്ടുപോയി. അപ്പൊ അത് ഫൽഗു വൈരാഗ്യം എന്നാ പറയുന്നത്. എന്ന് വെച്ചാല് ഇതാണ്, ഇത് പണം നമ്മൾ കൈകൊണ്ട് തൊടാനേ പാടില്ല എന്ന് പറയല്ലേ. പക്ഷെ എന്താണ്, പണം കൈകൊണ്ട് തൊടാതിരിക്കേണ്ട കാര്യമുണ്ട്. ആ പണം നമുക്ക് എന്തിനു ഉപയോഗിക്കാം? ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം അല്ലെ. അതേപോലെ പ്രകൃതിയിലുള്ള ഏത് വസ്തുവും. ശ്രീല പ്രഭുപാദരത്ത് എന്നെ ചോദിച്ചു, വിദേശ രാജ്യങ്ങളിൽ പോയപ്പോ എന്ത് ചോദിച്ചു എന്നാ, അന്ന് വലിയ വലിയ കാറുകളിലും ഫ്ലൈറ്റിലും ഒക്കെ എപ്പോഴും സഞ്ചാരം. ശരിക്കും ഒരു വൈരാഗ്യം അങ്ങനെ ചെയ്യാമോ? അപ്പം ഇതെനിക്ക് വേണ്ടിയല്ല, ഇത് ഭക്തരെന്നെ കൊണ്ടുപോകുന്നു, ഞാൻ ആ കാറിൽ കയറുന്നു, ഞാൻ ഭഗവാന്റെ ഇതാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടത്തുന്നു, സംഭാഷണം ചെയ്യുന്നു അല്ലെ, പ്രഭാഷണം ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നു. പോകുന്നത് ഏതിലാന്ന് ഞാൻ നോക്കാറില്ല. അപ്പൊ കാളവണ്ടി ആണെങ്കിലും പ്രഭുപാദർക്ക് ഒന്നുപോലെ തന്നെ അല്ലെ. ഫ്ലൈറ്റ് ആണെങ്കിലും കാളവണ്ടി ആയാലും ശ്രീല പ്രഭുപാദർക്ക് ഒന്ന് ചരക്ക് കപ്പലിലല്ലേ പോയത് അല്ലെ. പിന്നെ എന്താ വ്യത്യാസം അല്ലെ? അപ്പൊ അമേരിക്കയിൽ വരെ പോയത് ചരക്ക് കപ്പലില്. അപ്പൊ പിന്നെ വേറെ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? അപ്പൊ നമ്മൾ ഏത് സാധനം, പണം ഉണ്ടെങ്കിൽ നമുക്ക് പൂ വാങ്ങിക്കാം, ഭഗവാനെ സേവിക്കാനുള്ള അല്ലെ, പൂജ ചെയ്യാനുള്ളതാകാം, അല്ലെങ്കിൽ ടെമ്പിൾ കൺസ്ട്രക്ഷൻ ആകാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പൊ ഭൗതികമായിട്ടുള്ള വസ്തു ഭൗതികമായത് എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കേണ്ട. പകരം അതിനെ നമുക്ക് ഏതിനു വേണ്ടി ഉപയോഗിക്കാം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നതിനെയാണ് ഏത് പേരിൽ പറയുന്നത്? ഫൽഗു വൈരാഗ്യം എന്ന് പറയുന്നത്. പിന്നെ വേറൊന്നുണ്ട്, നമുക്ക് തോന്നുന്നതാണ് ശ്മശാന വൈരാഗ്യം. അത് നമുക്കറിയാം. നമ്മൾ ആരെങ്കിലും മരിച്ചാല് അല്ലെ, അപ്പം പുരുഷന്മാര് ശ്മശാനത്തിൽ കൂടെ പോവും അല്ലെ. ഇപ്പൊ സ്ത്രീകളും പോകാറുണ്ട് അല്ലെ ശ്മശാനത്തില്. അപ്പൊ എന്താണ്, അവിടെ പോയി ഇതൊക്കെ ശരീരമൊക്കെ കത്തിക്കുന്ന കാണുമ്പോ ഇത്രയേ ഉള്ളൂ, എത്ര വലിയ ആളായിരുന്നു, എത്ര വലിയ പ്രശസ്തനായിരുന്നു, ആരെല്ലാം പൂജിക്കുന്ന ആളായിരുന്നു അല്ലെ, ഇതെല്ലാം സേവകൾ ആളുകൾക്ക് ചെയ്ത ആളായിരുന്നു, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം എന്നൊക്കെ നമ്മൾ പറയും. അപ്പോ എനിക്കും ഇത് തന്നെ, നാളെ നമുക്ക് എന്ത് പറ്റുന്നെന്ന് ആർക്കറിയാം അല്ലെ, എന്നൊക്കെ നമുക്കും ഇതൊക്കെ തന്നെ. അപ്പൊ ഒരു വൈരാഗ്യം, ഭൗതികമായിട്ടുള്ള ഒരു വൈരാഗ്യം തോന്നും. പക്ഷെ വീട്ടിലെത്തി ഒന്ന് കുളിച്ച് ആഹാരമൊക്കെ കഴിച്ച് കഴിയുമ്പം നമ്മുടെ ആ വൈരാഗ്യമൊക്കെ മാറും. അപ്പൊ അതെന്താണ്? താൽക്കാലികമായിട്ടുള്ള ഒരു വൈരാഗ്യമാണ് അല്ലെ. അപ്പൊ അതല്ല വേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ വേറൊന്ന് പറയുന്നത് മർക്കട വൈരാഗ്യം. മർക്കട ബുദ്ധി നമുക്കറിയാമല്ലോ, കുരങ്ങന്റെ ബുദ്ധിയാണ് അല്ലെ മർക്കട. അപ്പൊ മർക്കട വൈരാഗ്യം എന്ന് പറയുന്നത്, മർക്കടന്മാരെന്ത് ചെയ്യുന്നില്ല? ഡ്രസ്സൊന്നും ധരിക്കുന്നില്ല. നമ്മളിവിടെ കൊണ്ടു കിടക്കുന്ന പിന്നെ കുരങ്ങനൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കും അല്ലെ. പക്ഷെ അല്ലാതെ വാസ്തവത്തില് അവര് പ്രകൃതിയിൽ എന്താണ്, ഡ്രസ്സ് ഇല്ലാതെയാണ്. അപ്പൊ അവിടെ എന്താണ്, വൈരാഗികളെന്ന് നമുക്ക് പറയാം അല്ലെ. ഡ്രസ്സ് പോലും അവര് ധരിക്കുന്നില്ല. അപ്പൊ എന്താണ്, ഭൗതികതയോട് അത്രയ്ക്ക് വിരക്തി. പക്ഷെ അവരിലാണ് ലൈംഗികമായിട്ടുള്ള താല്പര്യം കൂടുതലെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ കുരങ്ങന്മാരിലാണ് കാണുന്നതെന്നാണ്. അതാണ് മർക്കട വൈരാഗ്യം. മനുഷ്യരിലും അതേപോലെ വൈരാഗികളുണ്ട്. ഈ മർക്കട വൈരാഗ്യം കാണിക്കുന്ന ആളുകളുണ്ട്. പുറമേ കാണിക്കും, പക്ഷെ ഉള്ളിൽ അവർക്ക് ഒരുപാട് ആസക്തി ഉണ്ടാകും എന്നാണ് പറയുന്നത്. പിന്നെ ഏറ്റവും നല്ലത് യുക്ത വൈരാഗ്യം. നമ്മൾ ഭൗതികതയിൽ ജീവിക്കുമ്പോഴും നമ്മൾ ആരെപ്പോലെ തന്നെ, ദേവഗോസ്വാമിയെ പോലെ, നാരദ മഹർഷിയെ പോലെ അല്ലെ, അവരെ പോലെ ഒക്കെയാണ് ഏതാണ് ഉള്ള ഒരവസ്ഥയാണ് യുക്ത വൈരാഗ്യം. അപ്പൊ ഭൗതികതയിൽ നമ്മൾ ജീവിക്കുമ്പോഴും എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? ശരിക്കും നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു, ആസക്തി ഇല്ലാതെ ഉള്ള ഒരവസ്ഥയാണ്. ഇപ്പൊ പ്രഭുപാദർ ഇതിലൊക്കെ സഞ്ചരിച്ചെങ്കിലും പ്രഭുപാദർക്ക് ഇതിലൊന്നും ആസക്തിയില്ല അല്ലെ. അപ്പൊ അതാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വേണ്ടത് ഏതാണ്? യുക്ത വൈരാഗ്യമാണ് വേണ്ടത്. എല്ലാം നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത സാഖ്യം ഭക്തിയോഗം നമ്മളിപ്പോ കണ്ടതാണ്. പിന്നെ 6-ാമത്തെ ശ്ലോകത്തില് പറയുന്ന എന്താണ്? ഹരേ കൃഷ്ണ. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തം അയോഗദഃ യോഗയുക്തോ മുയർബ്രഹ്മ നചിരേണാധിഗച്ഛതി. അതില് എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു? ഹരേ കൃഷ്ണ. 6-ാമത്തെ ശ്ലോകം.
എല്ലാ ആ, കർമ്മങ്ങളും എല്ലാ കർമ്മ വന്നിരിക്കുന്നു. അത് 7 മുതലുള്ളതാണ് കൃഷ്ണ. അത് 7-മത്തതാണ്. 6-മത്തതിന്റെ പർപ്പോട്ട് ചെയ്യാൻ ജ്ഞാനമാർഗം. ജ്ഞാനമാർഗം എന്ന് വെച്ചാല് 2 മാർഗങ്ങളുണ്ട്. നമുക്കിവിടെ പറയുന്നുണ്ട്. ജ്ഞാനമാർഗം എന്ന് പറയുന്ന ഊഹാപോഹപരമായ സന്യാസത്തെയാണ് അതിൽ പറയുന്നത്. അത് വളരെ വിഷമമേറിയത് ദുരിതവുമാണ്. ക്ലേശങ്ങൾ ധാരാളം ഉള്ളതാണ്. പക്ഷെ കർമ്മയോഗമാകട്ടെ അത് എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് മുക്തി ലഭിക്കുന്നതുമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഫലേച്ഛ ഇല്ലാതെ കർമ്മം ചെയ്യണമെന്ന് മാത്രം. അപ്പൊ ഇവിടെ 2 തരം സന്യാസികളെ കുറിച്ച് പറയുന്നു. ത്യാഗികൾ, മായാവാദികൾ, നമ്മളിപ്പോ കണ്ടതാ. പിന്നെ ഭക്തിയുത സേവനം ചെയ്യുന്ന വൈഷ്ണവർ അല്ലെ. അപ്പൊ അതില് നമ്മൾ ആരോടാണ് കൂടുതൽ യോജിപ്പ് നമുക്ക് വേണ്ടത്? വൈഷ്ണവ സന്യാസിമാരോട് അല്ലെ. അപ്പൊ 7 മുതൽ 12 വരെയുള്ള ശ്ലോകമാണ് അടുത്ത് പറയുന്നത്. നമുക്കിന്ന് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപച്ച കൃപാ സിന്ധുഭേവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.